തിരുവനന്തപുരം ജില്ലാ പ്രവാസി കൂട്ടായ്മയായ അനോര ഗ്ലോബൽ അബുദാബിയിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അബുദാബി ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെന്ററിലാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. 700ഓളം പേരാണ് അനോര ഒരുക്കിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത്. ഖുർആൻ പാരായണത്തോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ അനോര ജനറൽ സെക്രട്ടറി താജുദ്ദീൻ SK സ്വാഗതവും പ്രസിഡന്റ് ജയപ്രകാശ് മുഖ്യപ്രഭാഷണവും നടത്തി. വൈസ് പ്രസിഡന്റ് നാസർ തമ്പി 22 പേരടങ്ങുന്ന പുതിയ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തുകയും റമദാൻ സന്ദേശവും നൽകി. ഇന്ത്യൻ എംബസി സോഷ്യൽ വെൽഫെയർ ഫസ്റ്റ് സെക്രട്ടറി ജോർജ് മുഖ്യാതിഥിയായിരുന്നു. ജെമിനി ബിൽഡിംഗ് മെറ്റീരിയൽസ് MD ഗണേഷ് ബാബു, അൽസാബി ഗ്രൂപ്പ് MD വിജയകുമാർ, റാക്കോ CEO അജീഷ് പ്രകാശ്, ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് ജയറാം റായ്, ഇസ്ലാമിക് സെന്റർ പ്രസിഡന്റ് P ബാബ ഹാജി, സമാജം പ്രസിഡന്റ് സലീം ചിറക്കൽ, കേരള സോഷ്യൽ സെന്റർ സെക്രട്ടറി നൌഷാദ് യൂസഫ് തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ പങ്കെടുത്ത ആശംസകൾ അറിയിച്ചു. അനോര ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദി അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, അബുദാബി.